പ്രൊഫസർ കെ വി തോമസിനോട് കൂടി ചോദ്യം ചോദിച്ചിട്ട് ഞാൻ മടങ്ങിയെത്താം. പ്രൊഫസർ കെ വി തോമസ്, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെ ആവർത്തിക്കുന്നു. കെ വി തോമസിന്റെ പിന്തുണ ആർക്ക്? പ്രൊഫസർ കെ വി തോമസ് കേൾക്കാമെങ്കിൽ. കെ വി തോമസിന്റെ പിന്തുണ കേരളത്തിന്റെ വികസനത്തിനാണ്. വികസന കാഴ്ചപ്പാടോടുകൂടിയായിരിക്കണം ഈ തിരഞ്ഞെടുപ്പിനെ കാണുന്നത്. അത് കേരളയിലാണെങ്കിലും മറ്റേത് പദ്ധതികളാണെങ്കിലും ആ പദ്ധതികളിൽ എന്തെങ്കിലും വികലതകൾ ഉണ്ടെങ്കിൽ, ഡിഫക്ട്സ് ഉണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടോട്ട് മുന്നോട്ട് പോകണം. കേരളത്തിൽ ഇക്കാലം എത്രയും കണ്ടിട്ടുള്ളത് രാഷ്ട്രീയമായി കക്ഷീയമായ കാര്യങ്ങൾ കാണുന്നു. അത് കേരളത്തിന്റെ വികസനത്തെ കാര്യമായി ബാധിക്കുന്നുണ്ട്. ഈ കേരളയിൽ പോലുള്ള വികസനത്തിനൊപ്പം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തിനൊപ്പം എന്നല്ലേ അർത്ഥം? അതൊക്കെ നമ്മുടെ ജനങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ പറയുന്നതിന്റെ കാര്യങ്ങൾ ജനങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളായിരുന്നു. വികസനത്തെ അന്ധമായി എതിർക്കരുത്, രാഷ്ട്രീയ പ്രേരിതമായി എതിർക്കരുത്. ഇതിനു മുമ്പ് അത്ര എതിർപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ എയർപോർട്ട് വന്ന സന്ദർഭത്തിൽ, വൈപ്പിൻ എറണാകുളം പാലങ്ങൾ വന്ന സന്ദർഭത്തിൽ, കൊച്ചിൻ മെട്രോ വന്ന, അതൊക്കെ ആ പ്രോജക്റ്റുകൾ ഡിലേ ചെയ്യാനേ സഹായിച്ചിട്ടുള്ളൂ. അവസാന ആ പ്രോജക്റ്റുകളൊക്കെ വരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിന്റെ കാര്യത്തിലും അതിന്റെ അതുമായി പ്രത്യേകിച്ച് ബന്ധപ്പെട്ട് പഠിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരളയിൽ പല രാജ്യങ്ങളിലും ഉള്ളതാണ്, ധാരാളം പ്രത്യേകതകൾ ആ കേരളയിലുണ്ട്. ഒന്ന്, കേരളയിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരന്റെ കാറ് കൂടി അതിന്റെ കൂടെ കൊണ്ടുനടക്കാൻ കഴിയും. നമുക്ക് ട്രാഫിക് സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ കഴിയും. ധാരാളം കാര്യങ്ങൾ കേരളയുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ കഴിയും. പക്ഷെ കേരളത്തിലെ പോലെ ഒരു സംസ്ഥാനത്തെ ഭൂമി എടുക്കുക അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനാണ് നമ്മൾ പരിഹാരം കണ്ടത്. ഈ കേരളത്തിന്റെ കാര്യത്തില് ഹിതപരിശോധന നടക്കുമെന്നാണ് കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത്. അങ്ങനെ മാഷ് പറയുന്നത് കേരളിനോടൊപ്പം കേരളയിൽ അടക്കമുള്ള വികസന പദ്ധതികൾക്കൊപ്പമാണ് മാഷ് എന്നാണ്. അങ്ങനെയാണെങ്കിൽ വി ഡി സതീശൻ പറയുന്നത് കൂടി പരിഗണിച്ച് നോക്കുമ്പോൾ എൽ ഡി എഫ് ജയിക്കണ്ടേ? അങ്ങനെ ഒരു ഹിതപരിശോധനയാണ് നടക്കുന്നത് എങ്കിൽ നമ്മള് വികസനത്തെ കാണേണ്ടത്, നമ്മൾ കാണുന്ന വികസനത്തെ ജനങ്ങൾക്ക് വേണ്ടി ജനോപകാരപ്രദമായ ഒരു സംവിധാനമായി നാം കാണണം. അതല്ലാതെ ഇലക്ഷൻ വരുമ്പോൾ ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ളൊരു അപ്പുറത്ത് നമുക്ക് വികസന കാര്യത്തിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും, യോജിച്ച് മുന്നോട്ട് പോകാൻ കഴിയും എന്നത് ആലോചിക്കണം. പിന്നെ സ്വാഭാവികമായിട്ടും ഈ ഉപതെരഞ്ഞെടുപ്പ് സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് പരിശോധിക്കുന്ന ഒന്നായിരിക്കും. അക്കാര്യത്തിൽ യാതൊരു സംശയം. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, ഹിതപരിശോധന കേരളമേലുള്ള ഹിതപരിശോധനയാണ് നടക്കുന്നത് എങ്കിൽ എൽ ഡി എഫിന് വിജയ സാധ്യതയുണ്ടോ ഇല്ലയോ? അല്ല, അത് ഈ ഈ തിരഞ്ഞെടുപ്പിൽ രണ്ടും നോക്കുന്നുണ്ട്. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ നോക്കുന്നുണ്ട്, പ്രതിപക്ഷ പാർട്ടിയുടെ പ്രവർത്തനം നോക്കും, രണ്ടും നോക്കുന്നുണ്ട് ജനങ്ങൾ. ജനങ്ങൾ രണ്ടും നോക്കിയിട്ടില്ല തീരുമാനമെടുക്കത്തുള്ളൂ. അല്ലാതെ ഒരു കൂട്ടരെ മാത്രം അല്ല അസസ് ചെയ്യുന്നത്, ഗവൺമെന്റ് പ്രവർത്തനങ്ങൾ അസസ് ചെയ്യുന്നുണ്ട്, പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനങ്ങൾ അസസ് ചെയ്യുന്നുണ്ട്. അതായിട്ട് തന്നെ ഇതിനെ കാണണം. ജനഹിതി ജനവിധി വരട്ടെ. ഈ ഉമാ തോമസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ ഉമാ തോമസിന്റെ സ്ഥാനാർത്ഥിത്വത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ സഹതാപ തരംഗം ഒരിക്കലും ഒരു തിരഞ്ഞെടുപ്പ് കാലത്ത് ബാധിക്കുന്ന കാര്യമല്ല. അത് വ്യക്തിപരമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ ഒരു തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം സഹതാപ തരംഗമാണ് അതിന് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ള വിശ്വാസം ഇല്ലെങ്കിൽ എക്സെപ്റ്റ്. ഇപ്പൊ നമുക്കറിയാം പിന്നെ രാജീവ് ഗാന്ധിയുടെ മരണം, ഇന്ദിരാഗാന്ധിയുടെ മരണം, അതൊക്കെ ദേശീയ തലത്തിൽ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. പക്ഷെ ഈ കേരളത്തെ പോലൊരു സംസ്ഥാനത്ത് ഒരു വ്യക്തി വിജയ പോലെ തോമസിനെ പോലെ ഒരു വ്യക്തി നിര്യാണത്തിൽ ദുഃഖമുണ്ട്. പക്ഷേ അതൊരു തരംഗമായി മാറുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഉമാ തോമസിനെ നിർത്തിയിട്ടുള്ളത് സഹതാപ വോട്ടുകൾ നേടിയെടുക്കാനായിരിക്കുമല്ലോ. ഒരു തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഉണ്ടോ കേരളത്തിൽ? കേരളത്തിൽ സാധാരണ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളുമായിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയുമായിട്ട് സംസാരിക്കും. മറ്റൊരു തിരഞ്ഞെടുപ്പ് കമ്മിറ്റി എന്ന രൂപമുള്ളത് എനിക്കറിയില്ല. പക്ഷേ എറണാകുളത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായി ചർച്ച ചെയ്തു എന്ന് പറയാൻ കഴിയുമോ? അവിടെ രണ്ടു പ്രാവശ്യം തൃക്കാക്കര ജയിക്കാനുള്ള ബെന്നി ബക്ക കെ ബാബുവിന് വേണ്ടിയാണ് അങ്ങനെ ഒരു കോൺസ്റ്റിറ്റുവൻസി എന്ന കാർവ് ഔട്ട് ചെയ്തത്. യു ഡി എഫിന്റെ ചെയർമാൻ ഡോമിനിക് പ്രസന്റേഷൻ എന്നോട് ചോദിച്ചിട്ടില്ല. ഞാൻ ചോദിക്കുന്നത് പ്രതീക്ഷിക്കുന്നു, പക്ഷെ എന്നോട് ചോദിച്ചിട്ടില്ല.
ഇത് ആരോടാണ് ചോദിച്ച് അവിടുത്തെ രണ്ട് ബ്ലോക്ക് പ്രസിഡന്റുമാരുമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അവിടുത്തെ പ്രധാനപ്പെട്ട പല ലീഡേഴ്സുമായി സംസാരിച്ചിരുന്നു, മുരളി ഉൾപ്പെടെ. അവരാരോ അവരോട് ആരെങ്കിലും സംസാരിച്ചത് എനിക്കറിയില്ല. ഞാൻ നേരത്തെ ചോദിച്ചത് സഹതാപ തരംഗത്തെ കുറിച്ചാണ്. ആദ്യം മറുപടി പറഞ്ഞതായിരിക്കും, താങ്കൾ പിന്നീട് അത് തെരഞ്ഞെടുപ്പ് സമിതി എന്ന് കേൾക്കുകയും ചെയ്തു. അത് തെരഞ്ഞെടുപ്പ് സമിതിയിൽ രാജ്യസഭയിൽ ചർച്ച ചെയ്തിട്ടില്ല, രാജ്യസഭാ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടില്ല. പക്ഷെ പിന്നീട് എല്ലാ തെരഞ്ഞെടുപ്പ് സമിതി അംഗങ്ങളെയും വിളിച്ച് സംസാരിച്ചു കെ സുധാകരൻ, വി ഡി സതീശൻ എന്നാണല്ലോ മനസ്സിലാക്കുന്നത്. ഇത്തവണ ശക്തമായ പോരാട്ടമാണോ അതോ യു ഡി എഫിന് മുൻകൈയാണോ? ഒരു 10,000 വോട്ടിന് മുകളിലുണ്ടല്ലോ യു ഡി എഫിൻ്റെ മേൽക്കൈ. ഇത് കാർവ് ഔട്ട് ചെയ്ത കോൺഗ്രസിന് വേണ്ടി കാർവ് ഔട്ട് ചെയ്ത് കെ ബാബു മുൻകൈ എടുത്ത് കാർവ് ഔട്ട് ചെയ്ത ഒരു നിയോജകമണ്ഡലമാണ്. സ്വാഭാവികമായിട്ടും യു ഡി എഫിനും കോൺഗ്രസിനും ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് അക്കാര്യത്തിൽ സംശയം. പക്ഷേ നമുക്കങ്ങനെ പ്രഡിക്ഷൻ കേരളത്തിൽ ഒരു നിയോജകമണ്ഡലത്തെ കുറിച്ച് പറയാൻ കഴിയും. കെ കരുണാകരൻ തോറ്റതാണ് തൃശ്ശൂർ. കെ കരുണാകരനേക്കാൾ കൂടുതൽ ഇൻഫ്ലുവൻസ് ആർക്കാ തൃശ്ശൂരിലെ? അതുകൊണ്ട് വിജയപരാജയങ്ങൾ ഓരോ കാലഘട്ടത്തിലെയും രാഷ്ട്രീയമായ ജനങ്ങളുടെ കാഴ്ചപ്പാട് അനുസരിച്ചിരിക്കും. ഈ കേരളയിലെ അടക്കമുള്ള വികസന പദ്ധതികൾ, ഞാൻ മാഷ കേരയിൽ കേരയിൽ എന്ന് പറയുന്നുകൊണ്ടാണ് ഞാൻ കേരയിലിനെ വീണ്ടും വീണ്ടും ഉദ്ധരിക്കുന്നത്. അതുകൊണ്ട് എൽ ഡി എഫിന് ഒരു എഡ്ജ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് നേരത്തെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തരം വികസന പദ്ധതികൾ അവതരിപ്പിക്കുന്ന ഒരു മുന്നണി എന്നുള്ള നിലയിൽ എൽ ഡി എഫിന് എഡ്ജ് ഉണ്ടാകാനിടയുണ്ടോ? ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടന്നു പോകുന്നില്ല. ഇപ്പോ അതിനുള്ള സമയമായില്ല. കാരണം സ്ഥാനാർത്ഥികൾ വരുന്നേ ഉള്ളൂ, പ്രചരണങ്ങൾ ആരംഭിക്കുന്നേ ഉള്ളൂ. പക്ഷെ എന്റെ മുമ്പിലുള്ളത് നമുക്ക് ഈ നമ്മുടെ വികസന പദ്ധതികളെ സംബന്ധിച്ചിടത്തോളം. ശരി ശരി, പ്രൊഫസർ കെ വി തോമസിനെ നമുക്ക് ഒരിക്കൽ കൂടി ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.